നമസ്കാരം. ഇന്ന് നമുക്ക് നല്ല തീ പോലെ ഇരിക്കുന്ന ഒരു ഫ്ലവറിനെ പരിചയപ്പെടാം. ഫ്ലെയിം ലില്ലി എന്നാണ് ഇതിൻ്റെ പേര്. ആഫ്രിക്കയിലെ സിംബാബ്വേയിലെ നാഷണൽ ഫ്ലവറാണ്. നമ്മുടെ തമിഴ്നാടിൻ്റെ ഔദ്യോഗിക പുഷ്പമാണ്. തമിഴ്നാട്ടിലെ വലിയ തോതിൽ കൃഷി ചെയ്യുന്ന ഒരു ഫ്ലവറാണിത്. മാർച്ച് ഏപ്രിൽ മാസമാകുമ്പോൾ ഇതിൻ്റെ കിഴങ്ങുകൾ നടും. ഒരു ജൂലൈ ഓഗസ്റ്റ് മാസമാകുമ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇങ്ങനെ നന്നായിട്ട് വിടർന്നു വരും. അപ്പോൾ ഇത് വളരെ മെഡിസിനൽ വാല്യൂ ഉള്ള ഒരു ഫ്ലവറാണ്. എന്നാൽ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞത് വളരെ പോയ്സണസ് ആണ്. തൊട്ടാൽ പോലും നമ്മൾ കൈ കഴുകണം, അല്ലെ ഗ്ലൗസ് ഇട്ടുകൊണ്ട് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഇത് അകത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മൾക്ക് വൊമിറ്റിങ് തുടങ്ങി ഒരു ഹാർട്ട് അറ്റാക്ക് വരെ വരാവുന്ന വളരെ വിഷമുള്ള ഒരു ചെടിയാണിത്. അതാണ് ഇത് പല സ്ഥലങ്ങളിലും ഇപ്പോൾ ഇത് വളർന്നു വിടുന്നുണ്ട്. ആൾക്കാരറിയാതെ ഇത് എടുത്ത് കുട്ടികളൊക്കെ ഒന്ന് കടിച്ചു നോക്കുക ഒന്നും ചെയ്യാതെ വളരെ സൂക്ഷിക്കണം. ഇത് ഏറ്റവും അധികം ഉപയോഗിക്കുന്നത് ക്യാൻസറിനെതിരെയാണ്. നമുക്ക് ഡയറക്റ്റ് ഉപയോഗിക്കാൻ പറ്റില്ല. അലോപ്പതിയിലെ ക്യാൻസർ മെഡിസിൻസിനകത്തൊക്കെ ഇതിൻ്റെ വിത്തിലുള്ള ആൽക്കലോയിഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വിത്തിന് നല്ല വിലയാണ്. 3000 രൂപ വരെ കിലോയ്ക്ക് വിത്തിന് വിലയുണ്ടെന്നാണ് അറിവ്. ഇതിൻ്റെ കിഴങ്ങിലും 34 ഇനം ഔഷധ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് വൻതോതിൽ കൃഷി ചെയ്യാനുള്ളൊരു കാരണം ഇതാണ്. ഇതിൻ്റെ വിത്ത് വീഴുന്നിടത്തൊക്കെ ഇത് നിറയെ കൊത്ത് വരും. തലയിൽ നിന്നും വൃത്താകൃതിയിൽ മുടി കൊഴിയുന്നതിന് ഇതിൻ്റെ കിഴങ്ങ് അരച്ചിടുന്നത് ഫലപ്രദമാണ്. പാമ്പ് കടിക്കുന്നതിൻ്റെ വിഷത്തിനൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇത് അകത്ത് ചെല്ലാതെ വളരെ സൂക്ഷിക്കണം. ഗർഭിണിയായിട്ടിരിക്കുന്നവർ കഴിച്ചു കഴിഞ്ഞാൽ അബോർഷനൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആദിവാസികൾ പ്രസവ സമയത്ത് സുഖപ്രസവത്തിന് വേണ്ടിയിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. തലയിലെ പെയിൻ ശല്യത്തിന് ഇത് ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ വിഷം ഈ ഗോമൂത്രത്തിലൊക്കെ ഇട്ട് മാറ്റിയിട്ടാണ് ഇത് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇതൊരു ആയുർവേദ ഡോക്ടറുടെയോ അതുപോലെ അറിവുള്ളവരുടെയോ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും തനിയെ ഉപയോഗിക്കരുത്. ഇത് അഥവാ അകത്തി ഇല്ലുകയാണെങ്കിൽ ചുക്ക് അരച്ച് വെള്ളത്തിൽ കലക്കി കുടിപ്പിക്കുകയാണെങ്കിൽ കുറച്ചൊക്കെ വിഷം പുറത്തു പോരും. മറ്റ് ചെടികളുടെ കാര്യം പറയുന്ന പോലെ ഇതെല്ലാവരും വാങ്ങി നടണമെന്ന് ഞാൻ പറയാറില്ല. കാരണം കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ നടാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും വളരെ മനോഹരമായ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണിത്. ഒരുപാട് പേരുകളിൽ അറിയപ്പെടുന്ന ഒരു ചെടിയാണിത്. അപ്പോൾ എൻ്റെ വീട് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി.